ഡ്രൈ കഫ് അഥവാ തൊണ്ട കുത്തിയുള്ള ചുമ, ഇതിനെന്തെങ്കിലും സിമ്പിളായിട്ടുള്ള നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതി ഉണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഔഷധമാണ് ഗ്രാമ്പൂ, അല്ലേ? അതേപോലെ തന്നെയാണ് ചുക്ക്. ഗ്രാമ്പൂ 2 പീസ് എടുക്കുക, അതേപോലെ ഏകദേശം ഇതേ നീളത്തിന് ചുക്കും എടുക്കണം. ഇത് രണ്ടും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ട് 1/2 ഗ്ലാസ് വെള്ളത്തോളം വറ്റിച്ചെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്തിട്ട് ഇളം ചൂടോടുകൂടി രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കുടിച്ചാൽ മതിയാവും. തുടർച്ചയായിട്ട് ഒരു 6 ദിവസം കുടിക്കുക. ഈ ഡ്രൈ കഫ് അഥവാ തൊണ്ട കുത്തിയുള്ള ആ ഒരു ചുമ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്തിട്ട് ആ റിസൾട്ട് അറിയിക്കുക. ഓക്കെ.